ഞാൻ എനിക്ക് നാസർബായോ അല്ലെങ്കിൽ ആലങ്ങാടും സാറോ അല്ലോ ഒന്ന് ആൻസർ ചെയ്താൽ മതി. നമ്മുടെ ഈ ഖുർആൻ എന്ന് പറയുന്നത് ഇവർ അവകാശപ്പെടുന്ന ഇതൊരു ദൈവീക ഗ്രന്ഥമാണെന്നാണ് ഇത് അവകാശപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഈ ദൈവീക ഗ്രന്ഥത്തിൽ ഉള്ള ഈ കുറെ നന്മകളാണ് ഇതിൻ്റെ അകത്ത്. ഈ ദൈവീക ഗ്രന്ഥത്തിലെ നന്മ എന്തുവാണ്? ഓൺ ദ ഹോൾ നമ്മളിപ്പോ ഒരൊറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തെ നന്മ എന്താണ്? ഒത്തിരി ഒന്നും പറയണ്ട, ഇതിൻ്റെ അകത്തെ ഒരു ഒരു നന്മ എന്താണ്? അപ്പൊ ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വാഗ്ദാനം ചെയ്യുന്ന എന്താണ് ഒന്ന് പറയാൻ പറ്റുമോ? കാരണം ഇത് നമ്മൾ ഞാനീ പല ഗ്രൂപ്പുകളിലും ചെയ്യുമ്പോൾ, ഇപ്പൊ ക്രിസ്തുവങ്കി ഗ്രൂപ്പിലൊക്കെ ചെയ്യുമ്പോൾ അവരിങ്ങനെ വെല്ലുവിളിക്കാറുണ്ട്, കേട്ടിട്ടുണ്ട് ഞാൻ, ഇതിൻ്റെ അകത്തെ ഒരു 10 നന്മ പറയൂ, പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര ലക്ഷം വരെ തരാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരാൾ പോലും വന്ന് പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷെ പലരും പറയാൻ വേണ്ടി ശംസ് ഉൾപ്പെടെയുള്ള ആൾക്കാർ വന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ പറയുന്നതിനൊട്ടും റെഫറൻസും കാണുന്നില്ല. എന്നാൽ റെഫറൻസ് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിട്ടുവിട്ട് ഫോളോ ചെയ്യുന്നുമില്ല. അപ്പൊ ഈ ഒറ്റ വാക്കി പറഞ്ഞ ഇത് എന്താണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഒരു നന്മ എന്താണോ, ചുരുങ്ങിയ വാക്കി പറഞ്ഞാൽ മതി. ഒന്ന് ഒറ്റ ഇപ്പൊ ആരെങ്കിലും എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയണമല്ലോ, ഒത്തിരി വിവരിച്ച് പറയാൻ എനിക്കറിയത്തില്ലെങ്കിൽ ഒറ്റ നന്മ ഇതാണ് ഓൺ ദ ഹോൾ ഈ ഖുർആൻ എന്ന് പറയുന്ന നന്മ ഇന്നതാണെന്നൊന്ന് പറയാനായിട്ട് ഒന്ന് ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? വേണ്ട വേണ്ട, ഷംസു അവിടെ ഏരി, ഷംസു അവിടെ ഏരി, ഷംസുവിന്റെ അടുത്ത് ചോദിക്കുമ്പോ മാത്രം പറഞ്ഞാൽ മതി. നാസർ ഭായി ഉണ്ടോ? ആലങ്ങാട് സാർ ഉണ്ടോ? എന്താണ് സാർ? ആലങ്ങാട് സാർ, നാസർ ഭായി കേട്ടോ? ഞാൻ നാസർ ഭായിയോട് പറയാം, ഞാൻ 2 മണിക്കൂറത്തേക്ക് ഇപ്പൊ ഉണ്ടാവില്ല, ഞാൻ ഇപ്പൊ ഞാൻ മടങ്ങി വന്നിട്ട് റൂം ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും ചേരാം. ഓക്കെ ഓക്കെ. നാസർ ഭായി കേൾക്കുന്നുണ്ടോ? നാസർ ഭായി കേൾക്കുന്നുണ്ടോ? ഓക്കെ, ആ കേട്ടു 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 ആ കേട്ടു. ഖുർആനിൽ എന്തെങ്കിലും നന്മയുണ്ടോ എന്നല്ല ചോദ്യം, എന്നല്ല ചോദ്യം. അല്ല, പുള്ളിയടുത്ത് ആരെങ്കിലും വന്നിട്ട് ഖുർആനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ ഖുർആൻ നല്ലതാണെന്ന്, അല്ലെങ്കിൽ ഒരാൾക്ക് മാതൃകയാണ് ഖുർആൻ എന്ന് പറയാൻ വേണ്ടിട്ട് എന്തെങ്കിലും ഉണ്ടോ ഈ കാലഘട്ടത്തിൽ? ഖുർആനിൽ മാതൃകയായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഗ്രന്ഥം, ഇപ്പൊ ഇവര് പിന്നെ 140-150 കോടി മുസ്ലിമീങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരു ഗ്രന്ഥം, അവര് പറയുന്നു ഞങ്ങളുടെ ഖുർആൻ എന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും കറക്റ്റാണ്, അതിനകത്ത് നന്മ മാത്രമേ പറയുന്നുള്ളൂ, തിന്മ പറയുന്നില്ല, നന്മയെ പ്രകീർത്തിക്കുകയും തിന്മയെ ദോഷിക്കുകയും ചെയ്യുന്ന ഒരു ഗ്രന്ഥമാണ് എന്നൊക്കെയാണ് ഖുർആൻ പറയുന്നത്. പക്ഷെ അതിന് യാതൊരുവിധ അടിസ്ഥാനവും ഇല്ല. ഖുർആനിൽ ഇപ്പൊ ഒരാൾ വന്നേച്ച് ചോദിക്കുകയാണ്, ഞാൻ ഖുർആൻ ഫോളോ ചെയ്യട്ടെ, എനിക്ക് ഖുർആൻ ഫോളോ ചെയ്താൽ എന്തെങ്കിലും നന്മ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നന്മയും കിട്ടില്ല, ഒരു നന്മയും കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം നമ്മളിപ്പോ ഒരാളോട് പറയുകയാണ്, ഇപ്പം ഒരു മനുഷ്യർ ഇപ്പം ആ ചോദിക്കുന്ന ആളുടെ ആൾക്ക് പിന്നെ ഈ സമൂഹത്തിൽ നിന്നും എന്തെങ്കിലും നന്മ കിട്ടും, ആ നന്മയേ ഉള്ളൂ. ആ മാതാപിതാക്കളെ അനുസരിക്കുക, മൂത്തവരെ ബഹുമാനിക്കുക, ഇപ്പം കള്ളു കുടിക്കുക, മദ്യം കഴിക്കാതിരിക്കുക, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു നന്മകളല്ലേ? ഇതൊക്കെ നമുക്കറിയാവുന്ന നന്മ ഇതൊക്കെ ഉള്ളു. ഇപ്പൊ ഒരു ഒരു പിതാവ് ഒരു മക്കൾക്ക് എന്തൊക്കെ പറഞ്ഞു കൊടുക്കും, ഒരു പിതാവ് ഒരു മക്കൾക്ക് എന്തൊക്കെ പറഞ്ഞു കൊടുക്കും, ആ ഒരു പിന്നെ ഒരു അടിസ്ഥാന കാര്യങ്ങൾ, അതായത് നീ കള്ളു കുടിക്കരുത്, നീ പെണ്ണു പിടിക്കാൻ പോകരുത്, നീ വഴക്കുണ്ടാക്കരുത്, ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ ഒരു മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു നന്മയുണ്ടല്ലോ, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ ഗ്രന്ഥത്തിൽ നിന്നും വേറൊരു നന്മയില്ല. പിന്നെ പിന്നെ നമ്മളിത് ആഴത്തിലേക്ക് പരിശോധിച്ചു ആഴത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഗ്രന്ഥം ഒരിക്കലും ഒരു മനുഷ്യന് ഒരു നന്മയും ചെയ്യുന്നില്ല. ആഴത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഗ്രന്ഥം നമുക്ക് ഈ മാനവരാശിക്ക് ദ്രോഹം മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒരു വ്യക്തിയെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, ഒരു വ്യക്തിയെ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ നമ്മളൊരു നമ്മൾ നമ്മുടെ കുട്ടിക്ക് പറഞ്ഞു, നമ്മൾ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ ചില നന്മകൾ നമുക്ക് കാണാൻ സാധിക്കും. 5-91-ലെ മദ്യപിക്കരുത് എന്ന് പറയുന്നുണ്ട്. മദ്യം മദ്യപിച്ചു കഴിഞ്ഞാൽ അത് അതും സത്യം പറഞ്ഞാൽ മുസ്ലിമീങ്ങളെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് അള്ളാഹുവിനെ ഓർമ്മിക്കാൻ സാധിക്കില്ല, നിങ്ങളെ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് വഴക്കുകൾ ഉണ്ടാക്കും, നിങ്ങൾക്ക് അള്ളാഹുവിനെ ഓർമ്മിക്കാൻ സാധിക്കില്ല, നമസ്കരിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. അത് മുസ്ലിമീങ്ങളെ ഉദ്ദേശിച്ച മാനവരാശിക്ക് മൊത്തത്തിൽ എന്തെങ്കിലും നന്മ ഈ ഖുർആൻ കൊടുക്കുന്നുണ്ടോന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. മാനവരാശിയെ മൊത്തത്തിലാണ് എടുക്കുന്നത് കേട്ടോ. കാരണം ഈ ഖുർആൻ എന്ന് പറയുന്നത് പ്രപഞ്ച സൃഷ്ടാവ് കൊണ്ടുവന്നല്ലേ. അള്ളാഹ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ മതദൈവമായ പ്രപഞ്ച സൃഷ്ടാവാണ്. അണ്ടകടാഹം മുഴുവൻ സൃഷ്ടിച്ചവൻ, യഹൂദിനെയും ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും നിരീശ്വരവാദിയെയും യുക്തിവാദിയെയും സൃഷ്ടിച്ചവൻ, പാമ്പിനെയും പെടുതാരെയും പട്ടിയെയും പൂച്ചയെയും സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിച്ചവൻ, കടലിനെയും കരയെയും സൃഷ്ടിച്ചവൻ, ചൊവ്വയെയും ബുധനെയും വ്യാഴയും വ്യാഴവും നെപ്റ്റ്യൂണും പ്ലൂട്ടോയും എല്ലാം സൃഷ്ടിച്ചവൻ, ചന്ദ്രനെയും സൂര്യനെയും സൃഷ്ടിച്ചവൻ അല്ലേ. അങ്ങനെ ഒരാളാണല്ലോ പ്രപഞ്ച സൃഷ്ടാവ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രപഞ്ച സൃഷ്ടാവ് എന്തെങ്കിലും നന്മ കൊണ്ടുവന്നാലും മാനവരാശിക്ക് മൊത്തത്തിലായിരിക്കണം ഇല്ലേ. മാനവരാശിക്ക് മൊത്തത്തിൽ പിന്നെ മൊത്തത്തിൽ ഉപയോഗപ്പെടുന്ന നന്മയായിരിക്കണം. മാനവരാശിക്ക് മൊത്തത്തിൽ ഉപയോഗപ്പെടുന്ന നന്മ, ഒരു പൊതു നന്മ ഇല്ലേ. മാനവരാശിക്ക് മൊത്തത്തിൽ ഉപയോഗപ്പെടുന്ന നന്മ, പൊതു നന്മയായിരിക്കണം ഒരു പ്രപഞ്ച സൃഷ്ടാവ് പറയുക.
അല്ലാതെ ഇപ്പം സുനിലിന്റെ മകൻ ഇപ്പൊ മകളോട് സുനിൽ എങ്ങനെയാ പറഞ്ഞു കൊടുക്കുന്നത്? സുനിലിന്റെ ആ പരിസ്ഥിതി വെച്ചേ പറഞ്ഞു കൊടുക്കുള്ളൂ. ബൈക്ക് പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെ? ബൈക്കിന്റെ പരിസ്ഥിതി പറഞ്ഞു വെച്ചേ പറഞ്ഞു കൊടുക്കും. ഞാൻ പറഞ്ഞു കൊടുക്കും, ഞാനും എന്റെ പരിതസ്ഥിതികൾ വെച്ചേ പറഞ്ഞു കൊടുക്കാൻ പറ്റുകയുള്ളൂ. അല്ല, മാനവരാശിയെ മൊത്തത്തിൽ ഉഴുകി പിടിക്കുന്ന രീതിയിൽ എനിക്ക് എന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ചെയ്യുമോ അങ്ങനെ എന്റെ മക്കൾ? ചെയ്യുമോ? ഇപ്പൊ ഞാൻ പറയുകയാണ് എന്റെ മകനോട്, എടാ മോനെ, നിനക്ക് നിനക്കൊരു വീടുണ്ട്, ഇത്ര സെന്റ് സ്ഥലമുണ്ട്, നീ ആ വീട്ടിലേക്ക് ഈ ഭൂമുഖത്തുള്ള വീടില്ലാത്തവരെ എല്ലാം കൊണ്ടും താമസിപ്പിക്കണം. ഈ ഭൂമുഖത്ത് എത്ര പേർക്ക് വീടില്ലോ, ആ വീടില്ലാത്തവർക്കൊക്കെ നിന്റെ ആ സ്ഥലത്തിൽ നീ ചിരിച്ചിട്ട് നീ കൊടുക്കണം. അത് എനിക്ക് എന്റെ മകനോട് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ബൈക്കിന്റെ മക്കളോട് ബൈക്കിന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? സുനിലിന്റെ മക്കളോട് സുനിലിന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? സാധിക്കുകയില്ല. അത് നടക്കുകയില്ല എന്നുള്ള അറിയാം, നടക്കുകയില്ല. അവനാകെ 5 സെന്റ് ഒരു ചെറിയ വീടുകൊണ്ട് അതിലേക്ക് വീടില്ലാത്തവരെ മൊത്തം കൊണ്ട് താമസിപ്പിക്കണം, വീടില്ലാത്തവർക്ക് എല്ലാം എഴുതി കൊടുക്കണമെന്ന്. ഇവനെവിടെ പോയി കിടക്കും? ഇവനെവിടെ പോയി കടത്തനെ പോയി കിടക്കാൻ പറ്റും? കടത്തനെ അവനെ കിടത്തും, അവനെ പറഞ്ഞു വിടുകയല്ലേ. പക്ഷെ ഒരു പ്രപഞ്ച സൃഷ്ടാവിനെ അങ്ങനെ അങ്ങനെ നോക്കാൻ പറ്റുമോ? പ്രപഞ്ച സൃഷ്ടാവ് എന്ന് പറഞ്ഞ മാനവരാശിക്ക് മൊത്തത്തിലുള്ള നന്മയാണ് പറഞ്ഞു കൊടുക്കേണ്ടത് ഇല്ലേ? ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും യഹൂദനും ബുദ്ധനും പിന്നെ ജൈനനും നിരീശ്വരവാദിക്കും യുക്തിവാദിക്കും എല്ലാവർക്കും ഒരേപോലെ അനുഭവിക്കാൻ പറ്റുന്ന നന്മ, എല്ലാവർക്കും ഒരേപോലെ ഉൾക്കൊള്ളാൻ പറ്റുന്ന നന്മ, അതായിരിക്കണം ഒരു പ്രപഞ്ച സൃഷ്ടാവ് പറഞ്ഞു കൊടുക്കുക. അതായത് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് വീണ്ടും ഒരു ഉദാഹരണത്തിലൂടെ പറയണമെങ്കിൽ, എനിക്കിപ്പോ 5 മക്കൾ ഉണ്ടെന്ന് കരുതുക. 5 മക്കൾ, 3 പെണ്ണുണ്ട് 2 ആണും ഉണ്ടെന്ന് കരുതുക. എന്റെ ഈ 5 മക്കളെ ഒരു പിതാവ് എന്ന രീതിയിൽ ഞാൻ തുല്യമായിട്ടല്ലേ കാണേണ്ടത് ഇല്ലേ? നിങ്ങളും അങ്ങനെയല്ലേ കാണുള്ളൂ? നിങ്ങൾക്ക് ഇപ്പൊ 5 or 6 മക്കൾ ഉണ്ടെന്ന് കരുതുക. നിങ്ങൾ നിങ്ങളുടെ മക്കളെ നിങ്ങളൊരു പിതാവ് എന്ന രീതിയിൽ നിങ്ങൾക്ക് 6 മക്കളെ തുല്യമായിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ? അല്ലാ, നിങ്ങൾ ആണിനെ പെണ്ണിൽ നിന്നും വേർതിരിക്കുമോ? നിങ്ങൾക്കിപ്പോ 5 ഏക്കർ റബ്ബർ ഉണ്ടെന്ന് വെക്കുക, നിങ്ങൾ ആണിന് ആ 4 ഏക്കറും കൊടുത്തു, പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും കൂടെ 1 ഏക്കർ കൊടുക്കുമോ നിങ്ങൾ? അല്ലെങ്കിൽ നിങ്ങളുടെ വീട് നിങ്ങൾക്ക് ഒരു 10 വീടുണ്ടെന്ന് കരുതുക, നിങ്ങളുടെ 6 മക്കൾക്കും കൂടെ നിങ്ങൾ 9 വീടും കൊടുത്തു, ബാക്കി 4 പെൺപിള്ളേർ ഒരു വീട് നിങ്ങൾ കൊടുക്കുമോ? അങ്ങനെ നിങ്ങൾ ചെയ്യുമോ? ഒരിക്കലും ചെയ്യില്ലല്ലോ. നിങ്ങൾക്ക് 6 മക്കളുണ്ടെങ്കിൽ 7 മക്കളുണ്ടെങ്കിൽ 4 പെണ്ണും 3 ആണുവാണേലും 3 പെണ്ണും 4 ആണുവാണേലും നിങ്ങൾ മക്കളെ തുല്യമായിട്ടല്ലേ കാണുള്ളൂ ഇല്ല? മക്കളിൽ നിങ്ങൾ വിവേചനം കൽപ്പിക്കുമോ? ഒരിക്കലും കൽപ്പിക്കുകയില്ല. നിങ്ങൾ നിങ്ങളുടെ മൂത്ത മകനോട് പറയുമോ ഇളയ മകനെ കൂട്ടുകാരനാക്കരുതെന്ന്? നിങ്ങൾ പറയുമോ? നിങ്ങൾ നിങ്ങളുടെ മൂത്ത മകനെ വിളിച്ചു പറയുകയാണ്, എടാ മോനെ വർഗീസ്, അല്ലെങ്കിൽ എടാ മോനെ നാരായണ, നീ നിന്റെ ഇളയ മകനായ സുനിലിനെ കൂട്ടുകാരനാക്കരുത്, അല്ലെ എടാ മോനെ നാസറേ, നീ നിന്റെ ഇളയ മകനായ നൌഷാദിനെ കൂട്ടുകാരനാക്കരുത് എന്ന് നിങ്ങൾ പറയുമോ? അല്ലെങ്കിൽ നിന്റെ പെങ്ങളായ പിന്നെ ആൻസിയെ അല്ലെങ്കിൽ ഷേർലിയെ നീ പെങ്ങളായിട്ട് കരുതരുത്, അവളെ നിന്റെ വീട്ടിൽ പോലും കയറ്റരുത്, അവൾ നിന്റെ നിന്നിൽ നീ പറയുന്ന അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൾ നിന്റെ അയൽവക്കത്താണെങ്കിൽ നീ അവളോട് പോയി യുദ്ധം ചെയ്യണം, അവളെ നീ പോയി കൊല്ലണം എന്ന് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറയുമോ? ഒരിക്കലും പറയുകയല്ലോ. നിങ്ങൾ നിങ്ങളുടെ മക്കളെ തുല്യമായിട്ടല്ലേ കാണുള്ളൂ എന്ന് പറഞ്ഞതുപോലെയല്ലേ ഒരു പ്രപഞ്ച സൃഷ്ടാവ് കാണാൻ പറ്റുള്ളൂ? പ്രപഞ്ച സൃഷ്ടാവിന് എല്ലാ മതക്കാരും പ്രപഞ്ച സൃഷ്ടാവ് സൃഷ്ടിച്ചവരാണ്. അപ്പൊ ആ പ്രപഞ്ച സൃഷ്ടാവിന് തന്റെ സൃഷ്ടികളെല്ലാം തുല്യമല്ലേ? എല്ലാവരും തുല്യരല്ലേ? യഹൂദനായാലും ക്രിസ്ത്യനായാലും ജൂതനായാലും നിരീശ്വരവാദിയും തുല്യരല്ലേ? തുല്യനായ പ്രപഞ്ച സൃഷ്ടാവ്, തുല്യരായിട്ട് കാണേണ്ട പ്രപഞ്ച സൃഷ്ടാവ് പറയുകയാണ് 5:51, അല്ലയോ മുസ്ലിമീങ്ങളെ, നിങ്ങൾ യഹൂദനെയും ക്രിസ്ത്യാനിയും മിത്രമാക്കരുത്. പറയുമോ അങ്ങനെ? 9:123, അല്ലയോ മുസ്ലിമീങ്ങളെ, നിങ്ങളുടെ അയൽവക്കത്ത് താമസിക്കുന്ന നിങ്ങളുടെ അയൽവാസിയായ അവിശ്വാസിയോട് നീ പോയി യുദ്ധം ചെയ്യുക, ആ യുദ്ധത്തിൽ അവൻ രൂക്ഷത കണ്ടെത്തണം. പറയുമോ നിങ്ങൾ? നിങ്ങൾ നിങ്ങളുടെ മക്കളോട് അങ്ങനെ പറയുമോ? അപ്പൊ ഒരു പ്രപഞ്ച സൃഷ്ടാവ് അങ്ങനെ പറയാൻ പാടുണ്ടോ? അപ്പൊ അത് പ്രപഞ്ച സൃഷ്ടാവാണോ? അപ്പോൾ ഒരു പ്രപഞ്ച സൃഷ്ടാവ് എന്ന് പറഞ്ഞാൽ ആ പ്രപഞ്ച സൃഷ്ടാവിന്റെ യോഗ്യത നമ്മൾ കണക്കാക്കുന്നത് എങ്ങനെയാ? ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ്. ആ പ്രപഞ്ച സൃഷ്ടാവ് എല്ലാ സൃഷ്ടികളോടും തുല്യമായിട്ട് എല്ലാ സൃഷ്ടികളെയും തുല്യമായിട്ട് കണ്ടിട്ടുണ്ടോ? അതോ സൃഷ്ടികളെ വേർതിരിച്ചോ? സൃഷ്ടികളെ വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ, വേർതിരിവ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ പ്രപഞ്ച സൃഷ്ടാവല്ല. ഇപ്പൊ ഒരു പിതാവ് തന്റെ 5 മക്കളെ 5 മക്കളിലെ 5 രീതിയിൽ കണ്ടാൽ അവൻ പിതാവല്ല ഇല്ലേ? ഒരു പിതാവിന് 5 മക്കളുണ്ടെന്ന് 5 മക്കളെ 5 രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ, 5 രീതിയിൽ അവൻ വേർതിരിവ് കാണിച്ചു കഴിഞ്ഞാൽ അവൻ പിതാവല്ലെന്നല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ? എന്ന് പറഞ്ഞപോലെയാണ് മുസ്ലിമീങ്ങളുടെ മതദൈവമായ അള്ള കാണിച്ചിരിക്കുന്നത്. മുസ്ലിമീങ്ങളുടെ മതദൈവമായ അള്ള അങ്ങനെയാണ് കാണിച്ചിരിക്കുന്നത്. പ്രപഞ്ച സൃഷ്ടാവ് തന്റെ സൃഷ്ടികളോട് വേർതിരിവ് കാണിച്ചു, അപ്പോൾ അയാൾ പ്രപഞ്ച സൃഷ്ടാവാകാൻ യോഗ്യതയില്ല. ഒരു പ്രപഞ്ച സൃഷ്ടാവിന് പ്രപഞ്ച സൃഷ്ടാവായിരിക്കാൻ യോഗ്യത വേണമെങ്കിൽ ആ പ്രപഞ്ച സൃഷ്ടാവ് അതിന് യോഗ്യതയുള്ളവനായിരിക്കണം. അപ്പൊ അതിന് യോഗ്യത ഉണ്ടോ എന്ന് നമ്മളറിയാൻ ഖുർആൻ പരിശോധിക്കും. ഖുർആനിൽ കാണുന്ന എല്ലാം ഇങ്ങനെ വേർതിരിച്ച വചനങ്ങളാണ്, വേർതിരിവുള്ള വചനങ്ങൾ. യഹൂദനോടൊരു രീതി, ക്രിസ്ത്യാനിയോടൊരു രീതി, മതമില്ലാത്തവനോടൊരു രീതി, മുസ്ലിമീങ്ങളോട് വേറൊരു രീതി.
മുസ്ലിമുകളോട്, മുസ്ലിമുകൾക്ക് മുസ്ലിമുകളോട് എന്ത് പറഞ്ഞു? നിങ്ങൾക്ക് പിന്നെ തജ്രീമിൻ തഹ്തി അൽഅൻഹാറു ഖാലിദീന ഫിഹ, നിങ്ങൾക്ക് താഴ്ഭാഗങ്ങളുടെ അരുവികളുടെ ആരാമങ്ങളുണ്ട്, നിങ്ങൾ അവിടെ നിത്യവാസികളായിരിക്കും. പിന്നെ മുസ്ലിം അല്ലാത്തവനോട് എന്ത് പറഞ്ഞു? മുസ്ലിം അല്ലാത്തവനോട് പറഞ്ഞു, അവൻ അവിശ്വാസി, അവന്റെ അയൽവക്കത്താണെങ്കിൽ തന്നെ അവനോട് പോയി യുദ്ധം ചെയ്തു, എന്നിട്ട് അവനോട് അവനോട് രൂക്ഷത കണ്ടെത്തണം. അവൻ എവിടെയാണെന്ന് പറഞ്ഞു, ഫീനാരി ജഹന്നമ ഖാലിദീന ഫിഹ, അവൻ എന്നെന്നും നരകത്തിലായിരിക്കും, അവനൊരു സ്ഥിരവാസിയുമായിരിക്കും. കണ്ടോ, ഇതൊരു പ്രപഞ്ച സൃഷ്ടാവിന് യോജിച്ചതാണോ? യോജിച്ചതാണോ? നിങ്ങൾ തന്നെ ഉദ്ദേശിച്ചാൽ മതി. അപ്പോൾ പിന്നെ ഒരു പ്രപഞ്ച സൃഷ്ടാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാം എല്ലാ സൃഷ്ടികളോടെല്ലാം തുല്യമായിട്ട് നിൽക്കുന്നയാളായിരിക്കണം, തുല്യത ഉണ്ടായിരിക്കുന്ന ആളായിരിക്കണം, ലിംഗ വിവേചനം പോലും കാണിക്കാൻ പാടില്ല. പക്ഷെ ഖുർആനിൽ ആണിനും പെണ്ണിനും രണ്ട് പിന്നെ രണ്ട് നീതിയാണ് കൊടുത്തിരിക്കുന്നത്. 2:223 ഖുർആൻ പറയുന്നു, നിസാഉക്കും ഹർസുല്ലുക്കും ഫഊതു ഹർസുക്കും മന്നാഷിഉതും. അതിന്റെ അർത്ഥം നിങ്ങളുടെ സ്ത്രീകൾ നിങ്ങളുടെ കൃഷിത്തോട്ടങ്ങളാകുന്നു, ആ കൃഷിത്തോട്ടത്തിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുക നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ. കണ്ടോ, പെണ്ണിനോട് പറഞ്ഞിരിക്കുന്നതാണ്. ആണിനോട് അങ്ങനെ ഒരു വാക്കേ ഇല്ല. ആണിനെ റിജാലുക്കും ഹർഷുല്ലുക്കും ഫഊത്തു ഹർഷുക്കും അന്നാഷിഉത്തു എന്നൊരു വാക്യം ഖുർആനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. അതായത് നിങ്ങളുടെ പുരുഷന്മാർ നിങ്ങളുടെ കൃഷിത്തോട്ടങ്ങളാവുന്നു, ആ കൃഷിത്തോട്ടത്തിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് കടന്നിയെല്ലാം എന്നൊരു വാക്യം ഖുർആനിലില്ല. അപ്പൊ ലിംഗ വിവേചനവും ഈ മതദീപം കാണിച്ചില്ലേ? ആണിനൊരു ഒരു നീതി, പെണ്ണിന് വേറൊരു നീതി ഇല്ലേ? പെണ്ണിനെ വെറും ലൈംഗിക വസ്തുവായിട്ട് കാണുന്നു, ആണിനെ എല്ലാത്തിന്റെ ഉടമയായിട്ട് കാണുന്നു. ഇനി സ്വത്ത് ഭാഗം വെക്കുമ്പോഴോ? പെണ്ണിന് പുരുഷന്റെ നേർപകുതിയെ കൊടുത്തിട്ടുള്ളൂ. പുരുഷന് ഒരു സ്വത്തിനെ മൂന്നായിട്ട് ഭാഗിച്ചാൽ പുരുഷനാണ് രണ്ട് ഭാഗവും, ഒരു ഭാഗം മാത്രമേ പെണ്ണിന് കൊടുത്തിട്ടുള്ളൂ. മനസ്സിലായോ നിങ്ങൾക്ക്? ഇതാണ്. അപ്പൊ ഈ ആഗോളം മൊത്തത്തിൽ നോക്കുമ്പം ഈ ഖുർആനിൽ നിന്ന് നിങ്ങൾക്ക് ഒരു നന്മയും കിട്ടാനില്ല, എന്നാൽ ദോഷം ഒരുപാടുണ്ട് താൻ. ഓക്കെ, താങ്ക്, മനസ്സിലായെന്ന് കരുതുന്നു. നന്മ ഞാൻ പറഞ്ഞു കൊടുക്കാം, നന്മ ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. ആയിക്കോട്ടെ. അപ്പൊ അതായത് ഓന്റെ ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇസ്ലാമില് അതായത് ഖുർആൻ അനുസരിച്ച് മുസ്ലിം എന്താണ് നന്മകൾ ഉള്ളതെന്നാണ് അവന്റെ ചോദ്യം. അതിന് ഉത്തരം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ജനനം മുതൽ, അതായത് തൊട്ടില മുതൽ കട്ടില വരെ, ജനനം മുതൽ മരണം വരെ, അതായത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാല് മനുഷ്യൻ ജനിക്കുന്ന സമയങ്ങളില് അവന്റെ ചെവിട്ടില് പിന്നെ പറഞ്ഞല്ല ഒരു മിനിറ്റ് മുഴുവനാക്കട്ടെ. ബാങ്ക് വിളി മുതൽ, അതായത് ജനിക്കുന്ന സമയങ്ങളിൽ അവന്റെ ചെവിട്ടില് ബാങ്ക് വിളി മുതൽ ആ വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ഇന്നാലില്ലായ് ഇന്നായിലേ റാജൂൻ വരെ, അതിന്റെ ഇടയിലുള്ള ജീവിതത്തിൽ നന്മയോട്, അതായത് മരിച്ചു കഴിഞ്ഞിട്ട് അത് മണ്ണിൽ അടക്കുന്നത് വരെ അതിന് നന്മകൾ മാത്രമേ ഉള്ളൂ, ഓരോന്ന് ഓരോന്നായിട്ട്. അല്ലാതെ എണ്ണിയാൽ തീരൂല അത്. അത് മനുഷ്യന്റെ രണ്ടെണ്ണം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പറഞ്ഞില്ല കറക്റ്റ് ആയിട്ട്, ഞാൻ പറഞ്ഞത് അതായത് മനുഷ്യന്റെ ജന്മം മുതൽ മരണം വരെ അതിന് നന്മകൾ മാത്രമേ ഉള്ളൂ. ഷംസുബായ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ അല്ല നമുക്ക് കേൾക്കേണ്ട. അതിനകത്ത് എന്ത് നന്മ ഇന്ന് ഫോളോ ചെയ്യാൻ പറ്റിയ എന്ത് നന്മ എന്നാണ് റജി ബ്രദർ ചോദിച്ചിരിക്കുന്നത്. റജി ബ്രദറിന് അപ്പൊ ഇസ്ലാം മതം സ്വീകരിക്കാൻ താല്പര്യമുണ്ട്. അപ്പൊ താങ്കളുടെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, ഞാൻ ഈ ഇസ്ലാം മതം ഫോളോ ചെയ്യണമെങ്കിൽ അതിനകത്ത് എനിക്ക് പറ്റിയ എന്ത് നന്മയുണ്ട്? അതാണ് പുള്ളിയുടെ ചോദ്യം. അല്ലാതെ ഇങ്ങനെ ബാങ്ക് വിളിക്കുന്നത് തൊട്ട് മരണം വരെ പത്ത് ഒത്തിരി നന്മയുണ്ടെന്ന് പറയണല്ല. എന്താണ് നന്മ നിങ്ങളുടെ മതത്തിലോട്ട് വരാൻ? നിങ്ങൾ എന്താണ് തരുന്നത്? അല്ല, ഞങ്ങളെ മതത്തിലോട്ട് വരാൻ എത്താത് പിന്നെ പരസ്യ കച്ചവടാ. അത് ഞങ്ങളെ മതത്തിലോട്ട് വരുന്ന ഞങ്ങൾ എന്താ തരുന്നത്? പരസ്യ കച്ചവടൊന്നും ഇല്ല. ഓരോരുത്തർക്ക് തിരിച്ചറിയാ ഏതാണ് നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഭൗതിക ലോകാണ്. തിരിച്ചറിവിന് വേണ്ടിട്ട് ചോദിക്കുകയാണ് ഷംസുബായ് അടുത്ത്. അതാണ് പുള്ളി ചോദിച്ചത്, ഞാൻ ഇസ്ലാം മതത്തിലോട്ട് വരണമെങ്കിൽ എന്താണ് അതിനകത്തുള്ള നന്മ? ഞാൻ പറഞ്ഞ അതിന്റെ നന്മയാണ് ഞാൻ പറഞ്ഞത്. മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെ അതിന്റെ ഉള്ളില് നന്മയുള്ളൂ. അതിനകത്ത് എന്താണ് നന്മ? അതായത് മുസ്ലിമായി ജനിച്ചു കഴിഞ്ഞാൽ അവന്റെ ചെവിട്ടില് ബാങ്ക് കൊടുക്കുന്നത് മുതൽ മരിച്ചു കഴിഞ്ഞാൽ, ശരി, മുസ്ലിമായിട്ട് ജനിക്കാത്ത ഒരാൾ, മുസ്ലിമായിട്ട് ജനിക്കാത്ത ഒരാൾ മുസ്ലിം മതത്തിലോട്ട് വരണമെങ്കിൽ അതിനകത്ത് എന്ത് നന്മ കണ്ടിട്ടാണ് വരേണ്ടത്? ബൈക്ക്, ഞാൻ ഷംസിനോട് രണ്ട് നന്മയുടെ കാര്യം ചോദിക്കട്ടെ. ഒരു മിനിറ്റ്, ഞാൻ ഒരാൾ കഴിഞ്ഞതിന് ശേഷം വരാം. ഷംസിന് എന്തെങ്കിലും മറുപടി കൊടുക്കാനുണ്ടോ? ഇല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ തുടക്കം മുതൽ അവസാനം, അത് ക്ലിയർ അല്ല. ആൻസർ ക്ലിയർ അല്ല. ഷംസുബായിക്ക് ആ ആൻസർ അഡ്രസ് ചെയ്യുന്നതിൽ ക്ലിയർ അല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നാസർബായി പറഞ്ഞതിലോട്ട് ശരിവെക്കേണ്ടി വരും.
എനിക്ക് നമ്മുടെ സംസ്കൃത് ബ്രദർ പറയാൻ വേണ്ടി ഒരിക്കലും എനിക്ക് ഒത്തിരി പ്രതീക്ഷയായിരുന്നു. ഒരു രണ്ട് നന്മയെങ്കിലും പറയുന്നുള്ള ഒത്തിരി വളരെ ആഗ്രഹിച്ചായിരുന്നു ഞാന്. പക്ഷേ തൊട്ടിൽ വരെ കട്ടില് വരെ എന്നുള്ള കാര്യം മാത്രം എനിക്ക് കിട്ടി. പക്ഷെ അതിന്റെ അകത്ത് അതിന്റെ ഇടയിൽ നടക്കുന്ന നന്മകളൊന്നും എനിക്ക് മനസ്സിലായില്ല. ഇനിയിപ്പോ ഇനിയെങ്കിലും ഒന്ന് പറയാൻ പറ്റുമെങ്കിൽ ഒരു രണ്ട് നന്മ ഒന്ന് പറയാൻ പറ്റുമെങ്കിൽ വളരെ സന്തോഷമുണ്ടായിരുന്നു. സംഷു പ്ലീസ് ഈ തൊട്ടില് മുതൽ കട്ടില് വരെ എന്നുള്ള വിട്ടിട്ട് ഒരു രണ്ട് നന്മയൊന്ന് പറ. രണ്ട് നന്മ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ക്രിസ്ത്യാനികൾ കള്ളു കുടിക്കലുണ്ട്, മുസ്ലിങ്ങൾ കള്ളു കുടിച്ചതല്ല. ആ ഒരു നന്മയാണോ? ക്രിസ്ത്യാനികൾ കള്ളുടിച്ചോ മുസ്ലിങ്ങൾ കള്ളുടിച്ചല്ല? ക്രിസ്ത്യാനികൾ കള്ളുടിച്ചോ ബൈക്കോട് ചോക്ക്? അതല്ല ചോദ്യം. ഒരു നന്മ അതല്ലേ? മതത്തില് പിന്നെ കള്ളുടിക്കാൻ പറ്റൂല. മതത്തിന് ഫോളോ ചെയ്യാണെന്നുണ്ടെങ്കിൽ കള്ളുടിക്കാൻ പറ്റൂല. പക്ഷെ ക്രിസ്ത്യൻ മതത്തിൽ ഒരുപാട് ആൾക്കാർ കള്ളുടിച്ചിട്ടുണ്ട്. അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം ഇസ്ലാം മതം പറയുന്നു കള്ളു കുടിക്കാൻ പാടില്ല എന്ന് പറയുന്നു. ആ ഇസ്ലാം മതം പറയുന്ന സ്വർഗത്തിൽ കള്ളുണ്ട്. അപ്പൊ അതൊരു പരസ്പര വിരുദ്ധമാണ്. അതിന് ഒരു നന്മയായിട്ട് കാണാൻ പറ്റത്തില്ല. ബൈക്ക് 5:90 അടുത്ത ഖുർആൻ 5:90 മാസിന്റെ അടുത്തല്ല ചോദ്യം, ഷംസുവിന്റെ അടുത്താണ് റജി ബ്രദർ ചോദിച്ചത്. റജി ബ്രദർ ആൻസർ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? ഇല്ല ഇല്ല, എനിക്ക് ആൻസർ കിട്ടിയില്ല. ഇനിയാണെങ്കിൽ ഒന്ന് പറഞ്ഞ ഉപകാരമായിരുന്നു, അല്ലെങ്കിൽ വിട്ടാരെ. അല്ല, കേരളത്തിൽ നടന്ന മദ്യ ദുരന്തത്തിൽ ഒരു വാക്ക് കേരളത്തിൽ നടന്ന മദ്യ ദുരന്തത്തിൽ മുസ്ലിങ്ങൾ മരിച്ചിട്ടുണ്ടോ ഒന്ന് പറയാമോ? അല്ല, അതിനെ പറ്റി ഞാൻ പറയാം. ഈ മുസ്ലിംസ് മദ്യപിക്കരുത് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. അതിനത് മദ്യം കഴിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കറക്റ്റാണ്, ഞാനും വായിച്ചിട്ടുള്ളതാണ്. പക്ഷേ എന്റെ ഒരു ചോദ്യം ഇത്രേ ഉള്ളൂ, കേരളത്തിൽ നടന്നിട്ടുള്ള മദ്യ ദുരന്തങ്ങളുണ്ട്, ആ മദ്യ ദുരന്തങ്ങളിൽ മുസ്ലിംസ് മരിച്ചിട്ടുണ്ടോ ഇല്ലയോ? അത് ഷംസൂനോ മറ്റേ ആ പറഞ്ഞ ആൾക്കോ പറയാൻ പറ്റുമോ? ആ ഞാൻ പറയാം ടോം ജോസേ, ഒരു സെക്കൻഡ്. ഞാൻ അല്ല, ഞാൻ അതിനെപ്പറ്റി ഒന്ന് ക്ലിയർ ആയിട്ടൊരു കാര്യം പറയാം. ഷംസു ചോദിച്ചൊരു കാര്യം, ഷംസു പറഞ്ഞു മുസ്ലിമീങ്ങൾ ക്രിസ്ത്യാനികൾ മദ്യപിക്കാറുണ്ട്, മുസ്ലിമീങ്ങൾ മദ്യപിക്കാറില്ല എന്നൊക്കെയാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്. ഈ പിന്നെ മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പേ കേരളത്തിൽ ഏറ്റവും അധികം മദ്യം വിൽപ്പന നടന്ന ബിവറേജിൽ ഒന്നാം സ്ഥാനത്ത് നിന്ന ബിവറേജ് ആയിരുന്നു മലപ്പുറം ജില്ലയിലെ തിരൂരിലെ ബിവറേജ്. പിന്നെ പത്രം എടുത്ത് നോക്കിയാൽ അറിയാം, തിരൂരിലെ ബിവറേജ് ആയിരുന്നു ഏറ്റവും കൂടുതൽ കേരളത്തിൽ മദ്യവിൽപ്പന നടന്ന ബിവറേജിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത് തിരൂർ ബിവറേജ് ആയിരുന്നു. തിരൂർ അതിനെ വിമർശിച്ചുകൊണ്ട് അബ്ദുൽ നാസർ മദനിയുടെ ഒരു പ്രസംഗം വരെ യൂട്യൂബിൽ കിടപ്പുണ്ട്, മുസ്ലിമീങ്ങൾക്ക് അത് നോക്കാം. ഞാൻ ഈ പറയാൻ തെറ്റാണെങ്കിൽ പിന്നെ ഈ കേരളത്തിൽ ഒരുപാട് വിഷമദ്യ ദുരന്തങ്ങൾ. അവർ കൊല്ലത്ത് ഒരു വിഷമദ്യ ദുരന്തം നടന്നു. നമ്മുടെ ഒരു താത്ത, നമ്മുടെ മണിച്ചൻ പ്രതിയായ മാസ്റ്റർ മ്യൂട്ട് ചെയ്ത് ഞാൻ താഴേക്ക് വിടേണ്ടി വരും. ഈ ഇയാളെ താഴേക്ക് വിടാം, അയാളെ സമ്മതിക്കില്ല. മാസ്റ്ററിനെ ഒന്ന് ഉടനെ കയറ്റിക്കൊണ്ടു വന്നു കഴിഞ്ഞാൽ ആ താഴേക്ക് വിട്ടു. ആ ഓക്കെ ഓക്കെ. ഹൈറുന്നിസ എന്ന് പറയുന്ന ഒരു വനിത, ഒരു മുസ്ലിം സ്ത്രീ ആയിരുന്നു അവിടെ പട്ടച്ചാരായം വിളമ്പിയത്, വിഷമദ്യം വിളമ്പിയത്. അതിലായിരുന്നു 10-60 പേര് മരണപ്പെട്ടത്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന. അതിന്റെ പേരിലാണ് മണിച്ചൻ എന്ന് പറയുന്ന ഒരു സ്പിരിറ്റ് രാജാവിന്റെ അടുത്ത് പോയി ഈയിടെ മണിച്ചൻ മോചിതനായതൊക്കെ നമുക്കറിയാവുന്നത്. ഹൈറുന്നിസ എന്നായിരുന്നു ആ സ്ത്രീയുടെ പേര്. ആ പിന്നെ കൊല്ലം വിഷമദ്യ ദുരന്തത്തിൽ കൂടുതൽ പേര് മരിച്ചത് മുസ്ലിമീങ്ങൾ തന്നെയായിരുന്നു. അതുപോലെ വൈപ്പിൻ വിഷമദ്യ ദുരന്തം 1984 ഇഷ്ടംപോലെ മുസ്ലിമീങ്ങളും ആ പിന്നെ വൈപ്പിൻ വിഷമദ്യ ദുരന്തത്തിൽ മരണപ്പെട്ടിരുന്നു. ഞാൻ പിന്നെ തിരൂർ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞിരുന്നു. ഇനി നമുക്ക് ഖുർആനിലേക്ക് പോവാം. ഖുർആനിൽ എന്താണ് മദ്യത്തെ പറ്റി പറയുന്നത്? മദ്യം ഖുർആൻ നിരോധിച്ചിട്ടുണ്ടോ? മദ്യം എവിടെയെങ്കിലും ഖുർആൻ നിരോധിച്ചതായിട്ട് കാണിച്ചു തരാമോ? ഇപ്പൊ ഷംസൊക്കെ പിന്നെ വലിയ തള്ളുകളില്ല, മദ്യത്തെ മദ്യം നിരോധിച്ചിരിക്കുന്നു, ഇനി മുതൽ ആരും മദ്യപിക്കാൻ പാടില്ല, മുസ്ലിമീങ്ങൾ ആരും മദ്യപിക്കാൻ പാടില്ല. ഒരൊറ്റയായിട്ട് കാണിച്ചു തരാമോ ഖുർആനിൽ? ഒറ്റയായിട്ട് കാണിച്ചാൽ നന്നായി. ഇനി മുസ്ലിമീങ്ങൾ ആരും മദ്യപിക്കാൻ പാടില്ല. മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ മനുഷ്യരെന്ന് പോലും പറയണ്ട. ഇനി മുസ്ലിമീങ്ങൾ ആരും മദ്യപിക്കാൻ പാടില്ല, മദ്യം നിരോധിച്ചിരിക്കുന്നു. ഒരൊറ്റ വാക്യം പറഞ്ഞു തരാമോ? ഒരൊറ്റയായിട്ട് എടുത്തു തരാമോ ഖുർആനിൽ? ഒരേ ഒരാഴത്തെടുത്ത് തന്നാൽ മതി. വെല്ലുവിളിക്കുന്നു ഇവിടെ ഇരിക്കുന്ന മുസ്ലിമീങ്ങളെ, മാസ്റ്റർ ഷംസൊക്കെ ഒറ്റ ആയത്തെടുത്ത് തന്നാൽ മതി. ഷംസു പറഞ്ഞു
ഇടയക്കേറിയ മാസ്റ്ററിനെ എടുത്ത് താഴേക്കിടും, ഷംസിനെ എടുത്ത് ഞാൻ പറഞ്ഞു തരും, പറഞ്ഞു കഴിഞ്ഞ് ഞാൻ പറയാൻ പറയും പറഞ്ഞാൽ മതി, അതിന്റെ ഇടയിൽ കയറിക്കണം ഞാൻ താഴേക്കിടും. ഒരൊറ്റ ആയത്ത് എടുത്തു തരണം, എങ്ങനെ? ഇനി മുതൽ മുസ്ലിമീങ്ങളാരും മദ്യപിക്കരുത്, അതല്ലെങ്കിൽ ഇനി മുതൽ മനുഷ്യരാരും മദ്യപിക്കരുത്, മദ്യം നിരോധിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു ആയത്ത് കാണിച്ചെന്നാൽ മതി, ഒറ്റ ആയത്തുമില്ല. ഖുർആനിൽ എന്താണ് പറയുന്നത്? 5:91 ഖുർആനിൽ പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾ അള്ളാ നമസ്കരിക്കാൻ നമസ്കാരത്തിൽ നിന്നും നിങ്ങളെ മറപ്പിക്കുകയും നിങ്ങളെ മറ്റുള്ളവരുമായിട്ട് നിങ്ങൾ പിന്നെ അവിടെ എടുത്തു പറയണം, മുസ്ലിമീങ്ങളെ നമസ്കാരത്തിൽ നിന്നും നിങ്ങളെ മറപ്പിക്കുകയും നിങ്ങൾ എന്നെ ഓർമ്മിക്കുന്നതിൽ നിന്ന് നിങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു, അതുകൊണ്ട് നിങ്ങൾ മദ്യം വർജിക്കാമോ എന്നേ ചോദിക്കുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മദ്യം വർജിക്കുമോ എന്നാണ് ചോദിക്കുന്നത്, അല്ലാതെ നിങ്ങൾ മദ്യപിക്കാൻ പാടില്ല എന്ന് പറയുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ മദ്യപിക്കാതിരുന്നു കൂടെ, ഒരപേക്ഷയാണല്ലോ വെക്കുന്ന 5:91. അല്ല, നിങ്ങൾ ഇനി മുതൽ മദ്യപിക്കരുതെന്ന് അവിടെയും പറയുന്നില്ല. ഇനി മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ ഖുർആൻ? ഖുർആൻ മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? ഉണ്ട്. ഞാൻ പറഞ്ഞു തരാൻ പറ്റണം, നിങ്ങൾക്കറിയില്ല, നിങ്ങൾ വെറും മദ്രസാ മണ്ഡന്മാരായതുകൊണ്ട് നിങ്ങൾക്കറിയില്ല. ഞാൻ പറഞ്ഞു തരാം, 16:67 ഖുർആൻ പറയും, 16:67 ആയത്ത് സൈദ് ഞാൻ ഓതാം. ഒമിൻ ഷമറാത്തിൻ നഹീലി വല്ല ഐനാബി തത്തഖിദു ഒമിൻ സക്കറൻ വരിസ്കൻ ഖസനൻ. 16:67 എന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? ഈന്തപ്പന വൃക്ഷങ്ങളിൽ നിന്നും മുന്തിരി വല്ലികളിൽ നിന്നും ഞാൻ നിങ്ങളെ ഒരു വസ്തു കുടിപ്പിക്കുന്നു, അതിനെ നിങ്ങൾ ലഹരി വസ്തുക്കളും ശുദ്ധഭോജ്യങ്ങളും ആക്കുന്നു. ആര് കുടിപ്പിക്കുന്നു? അള്ളാ കുടിപ്പിക്കുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. ഒമിൻ ഷമറാത്തിൻ നഹീലി വല്ല ഐനാബി, ഈന്തപ്പന വൃക്ഷങ്ങളിൽ നിന്നും മുന്തിരി വല്ലികളിൽ നിന്നും ഞാൻ നിങ്ങളെ ഒരു വസ്തു കുടിപ്പിക്കുന്നു. ഒമിൻ സക്കറൻ വരിസ്കൻ ഹസനൻ, അതിനെ നിങ്ങൾ ലഹരി വസ്തുക്കളും ശുദ്ധഭോജ്യങ്ങളും ആക്കുന്നു. മനസ്സിലായോ? അപ്പം മദ്യത്തെ ഖുർആൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? അത് നിസ്സഹായപ്പെടുത്തുകയാണോ? ശരിയാണ്, ചിലടത്ത് പറയുന്നുണ്ട് നിങ്ങൾ മദ്യം വർജിക്കാൻ തയ്യാറാവുന്നുണ്ടോ എന്നേ ചോദിക്കുന്നുള്ളൂ. പക്ഷേ ഇതോ ഈ 16:67 എന്താണ്? 16:67 പറഞ്ഞ് ഞാൻ കുടിപ്പിക്കുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്ത് മദ്യം? നിങ്ങളെ മദ്യം ഞാൻ കുടിപ്പിക്കുന്നു എന്നാ 16:67 പറഞ്ഞിരിക്കുന്നത്. അപ്പം പിന്നെ ഈ മദ്യം നിരോധിച്ചിരിക്കുന്നു, മദ്യം മുസ്ലിമീങ്ങളാരും കുടിക്കരുതെന്ന് പറയും, അള്ളാ കുടിപ്പിക്കുന്നു എന്ന് പറയുന്ന കാര്യത്തെ നിങ്ങൾ എന്തിനാണ് മുസ്ലിമീങ്ങളെ നിങ്ങൾ നിരസിച്ചിട്ടെന്ന് കാണിക്കാനാണ്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് മദ്യം നിരോധിച്ചിരിക്കുന്നു, ഖുർആനിൽ മദ്യം നിരോധിച്ചിരിക്കുന്നു, ഇനി മുതൽ മുസ്ലിമീങ്ങൾ മദ്യപിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇനി മുതൽ മനുഷ്യരാശി മദ്യപിക്കരുത്, മദ്യം നിരോധിച്ചിരിക്കുന്നു. ഒറ്റയായിട്ട് കാണിച്ചു തരാമെന്ന് ഞാൻ അതായത് ചോദിച്ചു. പക്ഷെ 16:67 മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ കൊണ്ടുവന്നാലും അതിന് ഖണ്ഡിക്കാനുള്ള വാക്യങ്ങളുമായിട്ട് ഞാൻ ഖുർആനുമായിട്ട് വരാം. നിങ്ങളുടെ മദ്രസ മണ്ടത്തരമല്ല ഞാൻ പറയുന്നത്, ഞാൻ റഫറൻസ് വെച്ചാണ് സംസാരിക്കുന്നത്.